അങ്ങനെ ഞാൻ പ്രണവക്കുട്ടിക്ക് കുഞ്ഞ് ഡ്രോയിങ് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഒന്നര വയസ്സേ ആയിട്ടുള്ളൂ, പക്ഷെ അവള് പെൻസിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രോയിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊരു തോന്നൽ. പെൻസിൽ കണ്ണിൽ കുത്തരുത് കേട്ടോ, അതുകൊണ്ട് വരച്ചോ. ഇവിടെയാണ് പേപ്പർ, എനിക്കത് പേപ്പർ മുകളിലേട്ടാ. അവള് ലെഫ്റ്റ് ഹാൻഡും റൈറ്റ് ഹാൻഡും വരയ്ക്കുന്നു, ഞാനും ലെഫ്റ്റ് ഹാൻഡും റൈറ്റ് ഹാൻഡും വരയ്ക്കും, അതാണ് തോന്നുന്നുണ്ട്. എങ്ങനെയുണ്ട് പ്രണവ് കുട്ടി വരച്ചത് കണ്ടോ? അവള് ജസ്റ്റ് ഇങ്ങനെ കുത്തിക്കോറിട്ടതാണ്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ അതിനെ തടുക്കാൻ പാടില്ല, അവരുടെ ക്രിയേറ്റിവിറ്റിയെ നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുക. അവർ എന്ത് വേണമെങ്കിൽ കുത്തി കുറയ്ക്കട്ടെ, ഒരു പെൻസിൽ കൊടുക്കുക, പക്ഷേ നമ്മൾ അവരുടെ കൂടെ തന്നെ ഇരിക്കുക. അപ്പോൾ എന്താന്ന് വെച്ചാൽ അവരെന്താ വരയ്ക്കണമെന്ന് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ പെൻസിൽ കണ്ണിൽ കുത്താണ്ട് നോക്കണം. ഒന്നര വയസ്സ് കേട്ടു, പക്ഷെ അവള് പെൻസിൽ പിടിക്കണമല്ലോ. എല്ലാ കുഞ്ഞു കുട്ടികളുടെയും ഉള്ളില് ടാലൻസ് ഉണ്ട്. അവരിങ്ങനെ വളർന്ന് വലുതാവുമ്പോൾ പഠിപ്പും അതുപോലെ ബാക്കി തിരക്കുള്ള കാരണം ഈ ടാലൻസ് ഒക്കെ കുറഞ്ഞു വരികയാണ്. വരച്ചോ. എവിടെ ഇതാ വരയ്ക്ക പ്രണ കുട്ടി, ഇതാ പിടിക്ക് പെൻസിൽ, ഇങ്ങനെ പിടിക്കും പെൻസിൽ. അപ്പോൾ ഏത് ലെഫ്റ്റ് ഹാൻഡോ, ലെഫ്റ്റ് ഹാൻഡാണോ റൈറ്റ് ഹാൻഡ് ആണോ എന്ന് നമുക്ക് അങ്ങനെ അറിയാൻ പറ്റും. ഇത് കണ്ടോ, അപ്പോൾ അവള് റൈറ്റിലാണ് പിടിച്ചത് പെൻസിൽ. ഇതാ ഇങ്ങനെ പിടിക്കുക പെൻസിൽ, ഇങ്ങനെ പിടിക്കുക. ഇതാ ഇവള് ഒന്നര വയസ്സേ ആയിട്ടുള്ളൂ, പറഞ്ഞ മനസ്സിലാവാറായിട്ടില്ല. എന്നാലും അവള് പെൻസിൽ എടുത്തപ്പോൾ ഒന്ന് ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പഠിപ്പിക്കണമെന്നൊന്ന് തോന്നി ചെറുതായിട്ട്. ആ തന്നെ ഉമ്മ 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 കൊടുക്കും. ഓക്കെ. അങ്ങനെ പ്രണവക്കുട്ടിയുടെ മോഡേൺ ആർട്ട് കഴിഞ്ഞു കേട്ടോ. വരച്ചിട്ട് അവൾ എന്തൊക്കെയോ കൊത്തിക്കോറിയിട്ടുണ്ട് അല്ലെ പ്രണവക്കുട്ടി? കുട്ടികളിങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മളൊന്നും പറയരുത്, അവർ വരച്ചോട്ടെ എന്ന് വിചാരിക്കണം. അതാണ് ഫസ്റ്റ് ലെസൺ. ഓക്കെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അതുപോലെ ബെല്ലൈക്കണും പ്രസ് ചെയ്യൂ. അപ്പോൾ എൻ്റെ കൂടുതൽ നോട്ടിഫിക്കേഷൻസ് കിട്ടും. താങ്ക് യു.